അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ആ ഒരു അപ്ഡേറ്റ് എസ്മ പുറത്തുവിട്ടിരിക്കുകയാണ്. എസ്മയുടെ ഏറ്റവും പുതിയ 18+ വെബ് സീരീസിന്റെ റിലീസ് തീയതിയും റിലീസ് സമയവുമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത ദ സൗണ്ട്സ് ഓഫ് ഫോറസ്റ്റിന്റെ 2ാം ഭാഗമാണ് ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്നത്. ഈ വരുന്ന ഡിസംബർ 14, അതായത് നാളെയാണ് ഈ ഒരു വെബ് സീരീസ് റിലീസ് ചെയ്യാൻ പോകുന്നത്. വെബ് സീരീസിന്റെ റിലീസ് സമയവും ഇപ്പോൾ എസ്മ എന്ന OTT പ്ലാറ്റ്ഫോം ഒഫീഷ്യൽ ആയിട്ട് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് നാളെ വൈകുന്നേരം 3 മണിക്കാണ് ദ സൗണ്ട്സ് ഓഫ് ഫോറസ്റ്റിന്റെ 2ാം ഭാഗം റിലീസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വെബ് സീരീസിന്റെ ആദ്യ ഭാഗവും മികച്ച പ്രതികരണം തന്നെ നേടിയെടുക്കുകയുണ്ടായി. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരൊക്കെയാണ് പുതിയ വെബ് സീരീസ് ആയ ദ സൗണ്ട്സ് ഓഫ് ഫോറസ്റ്റിന്റെ 2ാം ഭാഗം കാത്തിരിക്കുന്നത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഏറ്റവും പുതിയ എസ്മ OTT പ്ലാറ്റ്ഫോമിന്റെ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ അറിയാൻ വേണ്ടി മറക്കാതെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.